ഹായ് മൈ വേ ഓഫ് കുക്കിങ്ങിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം സീരീസിൻ്റെ ഭാഗമായി ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കൂട്ടുകറിയാണ്. നമ്മളെ കൂട്ടുകറി അടിപൊളിയല്ലേ? ഇന്നത്തെ കൂട്ടുകറിയുടെ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി. നമ്മളിന്ന് ഉരുളിയിലാണ് നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കുന്നത് കേട്ടോ മക്കളെ. ആദ്യം നമ്മൾ ഉരുളിയിൽ ചേനയിടാം. ചേനയിൽ എന്താ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. സ്ക്വയർ പീസ് ആക്കിയിട്ട് ഇടണം. ചേനയിട്ട് 2 പച്ചമുളക് ഇട്ട്, പിന്നെ പച്ചക്കായി എല്ലാം വെള്ളത്തിലിട്ട് വെക്കേണ്ടത് കേട്ടോ. മുറിച്ചത് വാട് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇത് കറുപ്പടിച്ചു പോകും കേട്ടോ മക്കളെ. ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇടണം കേട്ടോ. എന്താ കണ്ട, ഈ പീസാക്കിയിട്ട് ഇടണം. ഇനി നമുക്ക് മഞ്ഞൾ പൊടി ഇടാലോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി. ഇപ്പം കറിവേപ്പില ഇടുക, ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടാ. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാലോ. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. കടല ഞാൻ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. ഇത് വെന്ത് കഴിഞ്ഞാലാണ് നമ്മൾ കടല ചേർക്കുക. ചേനയും പച്ചക്കായും നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് അടുപ്പിൽ വെക്കാലോ. ഇപ്പം നമ്മൾ അടുപ്പ് കത്തിച്ച് ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് ഉപ്പ് ചേർത്തിനില്ലേ. എന്താന്ന് പറഞ്ഞാൽ ചേനക്കെല്ലാം നല്ല വേവുള്ളിയാണ്. കുറച്ചൊന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് ചേർക്കാം. മൂടി വെച്ചിട്ട് കത്തിക്കാലോ. നല്ലോണം വേവിട്ട് കേട്ടോ. അപ്പം നമ്മളെ കഷ്ണങ്ങളെല്ലാം വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം കേട്ടോ. എല്ലാം തേങ്ങയും പിന്നെ ജീരകവും കുരുമുളകും ഒന്ന് നല്ലോണം ചതച്ചെടുക്കണം. ഇത് പകുതിയെ ഞാൻ ഇതിൽ നിന്ന് എടുക്കും കേട്ടോ. പകുതി തേങ്ങ അവിടെ തന്നെ വെക്കും. നമുക്ക് വറുത്തിടണ്ടേ കൂട്ടുകറിക്ക്. ഒരു 1/2 ടീസ്പൂണ് ജീരകം, പിന്നെ കുരുമുളക്. ഇതെല്ലാം നമുക്കൊന്ന് അടിച്ചെടുക്കാലോ. അരിഞ്ഞു പോകരുത് കേട്ടോ മക്കളെ. ഇത്ര മതി കേട്ടോ. നമ്മളെ കുരുമുളകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അരിഞ്ഞു പോകാനും പാടില്ല, അരയാണ്ട് കടിക്കാനും പാടില്ല. ചെറുങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കണ്ടാ. ഈ പരുവത്തിൽ മതി കേട്ടോ. നമ്മൾ കഷ്ണങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാലോ എന്തായി. വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കണ്ടേ. ഞാൻ ഉപ്പിട്ടിട്ടില്ലല്ലോ. ആവശ്യത്തിന് ഉപ്പ് വയ്യ നമുക്ക് നോക്കിയിട്ടിടാം കേട്ടോ. നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പിൻ്റെ കട്ടയാടിയൊന്നും കേട്ടോ. ഒരു കഷ്ണത്തിന് തന്നെ അധികം ഉപ്പ് പിടിച്ചു പോകും. എല്ലാവരുടെയും മിക്സ് ചെയ്ത് വെക്കുക. ഇനി നല്ലോണം വേവട്ടെ. മൂടിയിട്ട് നമുക്ക് വേവിക്കാലോ. ഒന്ന് കൂടി വേവട്ടെ. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാലോ. ചേനയും പച്ചക്കായെല്ലാം വെന്തിടും. വെള്ളമെല്ലാം വറ്റി കേട്ടോ. എല്ലാം നല്ലോണം വെന്തിനി കേട്ടോ മക്കളെ. ചേനയെല്ലാം കണ്ട നല്ലോണം വെന്തിനി. ഇനി നമുക്ക് നമ്മളെ കടല ചേർക്കണ്ടേ. ഞാനിത് കുക്കറിലൊരു 3 വിസിലടിച്ച് നമ്മൾ പൊതിർത്തി വെച്ചത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ പൊതിർത്തി വെച്ചതാണ്. അതിന് രാവിലെ കഴുകി ഒരു 3 വിസിലടിച്ചിട്ട് എടുത്തതാണ് കേട്ടോ മക്കളെ. നമുക്ക് ഈ വെള്ളത്തോടെ തന്നെ ചേർത്ത് കളയാലോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടെ. നമ്മൾ ചതച്ചിന് എന്നാലും ഈ ഇതിൻ്റെ അകത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് വരട്ടെ. കഷ്ണത്തിലെല്ലാം പിടിച്ച് തരണ്ടേ. ഈ കഷ്ണമെല്ലാം കുക്കറിൽ വേവിച്ചിട്ട് ആക്കാം കേട്ടോ മക്കളെ. ചേനയും പച്ചക്കായും പക്ഷേ എങ്കിൽ അടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇതെല്ലാം കഷ്ണമെല്ലാം വേറിട്ട് നിൽക്കും. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ അരപ്പ് ചേർക്കാമല്ലോ. 2 കറിവേപ്പില ഇട്ടേ. നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ ഉപ്പ് നോക്കട്ടെ മക്കളെ. ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല. നല്ല കുരുമുളകിൻ്റെ ചുവ നല്ല മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതാ വേണ്ടത് കൂട്ടുകറിക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകറി ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിലേക്ക് വറുത്തിടണ്ടേ. കൂട്ടുകറീൻ്റെ വറുത്തിടലാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ കൂട്ടുകറിക്ക്. നമുക്കിതെല്ലാം ഇങ്ങനെ അടുക്കി വെക്കാം. എന്നിട്ട് നമുക്ക് വറുത്തിടാലോ. അപ്പം നമുക്ക് ചീനച്ചട്ടി അടുപ്പത്തിൽ വെക്കാമല്ലോ. വറുത്തിടണ്ടേ. ചൂടാകട്ടെ ചട്ടി. അപ്പം നമ്മൾ ചട്ടിയെല്ലാം ചൂടായി. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ചൂടാകണം. കുറച്ചധികം വെളിച്ചെണ്ണ ഉള്ളതല്ലേ. ഇനി കടുക് ഇടട്ടെ. കടുക് പൊട്ടി കേട്ടോ. തീ അടുപ്പ് കുറച്ച് വെക്കാം തീ. ഇത് കണ്ട, ഞാൻ നേരത്തെ ചെറുകിയ തേങ്ങയിൽ പകുതി തേങ്ങ ഇതിലേക്കാണ് ചേർക്കുന്നത്. വറുത്തിട്ട തേങ്ങ വറുത്തെടുത്താണ്.
നമ്മൾ കൂട്ടുകറിയിലെ ടേസ്റ്റ് കേട്ടാ. തീ കൂട്ടി നല്ല ബ്രൗൺ കളറായി വരണം. നമ്മൾ ചിക്കനിൽ തേങ്ങ വറുത്തരക്കുന്നില്ല സാമ്പാറിനെല്ലാം, അതേ കളറായി വരണം. തേങ്ങയുടെ കളർ കണ്ട വറുത്ത നല്ല വറന്ന് വന്നില്ലേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 കായ്മുളക് ചെറിയ പീസാക്കിയിട്ട് ഇടുന്നതാണ്. ഉണക്കമുളക്, 2 കറിവേപ്പിലേൻ്റെ തണ്ട്, കറിവേപ്പില. ഞാൻ അടുപ്പ് ഓഫ് ആക്കട്ടെ. ഇനി നമ്മളെ കൂട്ടുകറിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മളെ അടിപൊളി കല്യാണത്തിന് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ അതേ മാർഗത്തിൽ ഞാൻ ഉണ്ടാക്കിനി. കടല കുക്കറിൽ വേവിച്ചിരുന്നേ ഉള്ളൂ കേട്ടാ മക്കളെ. ഇതെല്ലാം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്കൊരു ഇല വെച്ചിട്ട് ഇത് മൂടി വെക്കാമല്ലോ. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് ഇത് ഇലയെല്ലാം എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ വിളമ്പാം. മൂടട്ടെ, മൂടി അവിടെ നല്ല സ്മെല്ലെല്ലാം വരട്ടെ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ഒരു 10 മിനിറ്റായി ഇതിങ്ങനെ മൂടി വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കൂട്ടുകറി എടുക്കട്ടെ. നല്ല മണലുണ്ട് കേട്ടാ മക്കളെ. അടിപൊളി നമ്മൾ ഇതാ കൂട്ടുകറി ഉണ്ടാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടാ. എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.